ബെൻസി സ്പൂൺ ഓഫ് ഫ്ലേവേഴ്സ്. ഇന്ന് നമ്മൾക്ക് എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന മക്രോണി കൊണ്ട് ഒരു ചിപ്സ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ: മക്രോണി, ചാറ്റ് മസാല, മൈദ, ഉപ്പ്, പാപ്രിക്ക പൗഡർ, കോൺഫ്ലോർ, ഓയിൽ. ഇനി നമ്മൾക്ക് എങ്ങനെയാണ് ചിപ്സ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പം ഞാനിവിടെ ഒരു പാനിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 1 സ്പൂണ് ഓയിൽ. ഓയിലിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഉപ്പ് കൂടെ, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ടു. ഇതിനകത്തോട്ട് നമുക്ക് 1.5 കപ്പ് മക്രോണി ഇട്ടു. ഇനി നമ്മൾ സാധാരണ മക്രോണി വേവിക്കുന്നത് പോലെ തന്നെ ഒരു 8-9 മിനിറ്റ് ഒക്കെ കിടന്ന് ഇതൊന്ന് വേവട്ടെ. ഇപ്പം എന്താ, നമ്മുടെ മക്രോണി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. ഒപ്പം തന്നെ ഇതിൻ്റെ ഈ പശ പോകാൻ വേണ്ടി നമുക്കൊരു ഇച്ചിരി പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇതിനകത്തിരുന്ന് വെള്ളം ഒന്ന് തോരട്ടെ. ഇപ്പോൾ ഇതിൻ്റെ വെള്ളം തോർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൗളിനകത്തോട്ട് ഒരേ അളവിൽ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 2 ടേബിൾ സ്പൂൺ മൈദയും ഇട്ട് കൊടുക്കാം. ഇപ്പം ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പുള്ളതുകൊണ്ട് ഞാൻ വീണ്ടും ഉപ്പിടുന്നില്ല. ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഒരു ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത്. ഇപ്പം നമുക്കിത് ഒന്നൊന്നേ മുട്ടാതെ ഓരോന്നോരോന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം എന്താ, എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിനകത്ത് ഇട്ട് വറുത്തെടുക്കാം. നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൂടെ കൊടുക്കാം. ഇപ്പം നമ്മുടെ ചിപ്സ് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി. ഇനി നമുക്കിതുപോലെ തന്നെ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ നമ്മൾ ഈ കോൺഫ്ലോറും മൈദമാവും ഇടുന്ന സമയത്ത് തന്നെ വേണമെങ്കിൽ നമുക്ക് ഇതിൽ ഇച്ചിരി കൂടെ കളർ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മക്രോണി ഇടുന്ന സമയത്ത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മൾ ഒന്നിച്ചിടുവാണെങ്കിൽ ചില സമയത്ത് ഇത് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ടും അത് കുറച്ചായിട്ടും ഇട്ട് കൊടുക്കാനും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പം എന്താ, നമ്മുടെ ചിപ്സ് എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. എന്താ, നല്ല കറുമുറ ഇതുകൊണ്ട് ഒരു സൗണ്ട് കേൾക്കുന്നു. ഇതുപോലുള്ള ഈ പരുവത്തിൽ നമുക്ക് കോരിയെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതും കൂടെ ഈ പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇളക്കാനുള്ള ഒരു സൗകര്യം വേണ്ടി. എന്നിട്ട് സാധാരണ നമ്മൾ മിക്സ്ചറൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന പാപ്രിക്ക പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ആവശ്യത്തിന് തൂക്കി കൊടുക്കാം. ഇനി പാപ്രിക്ക പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചില്ലി പൗഡർ ഇടാം. കാശ്മീരി ചില്ലി പൗഡർ ഇട്ടാൽ മതി. പക്ഷേ അതിലൊരു ടേസ്റ്റ് വരുന്നത് ഈ പാപ്രിക്ക പൗഡറിനാണ്. അതുപോലെ തന്നെ പിന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചാറ്റ് മസാല കൂടി ഇട്ട് കൊടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ചിപ്സാണ്. നമ്മൾ കടയിൽ നിന്ന് പോയി ഒത്തിരി ഉപ്പും ഒക്കെയുള്ള ചിപ്സ് മേടിക്കുന്നതിനെക്കാട്ടിലും വളരെ ടേസ്റ്റി ആയിട്ടാണ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. ഇനി നമുക്കിതൊന്ന് കുടഞ്ഞും കൂടെ എടുക്കാം. ഇപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറുമുറ മക്രോണി ചിപ്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് തണുപ്പും കൂടെ ആയതുകൊണ്ട് കുട്ടികൾക്ക് ഒന്ന് ഇടയ്ക്കിരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു
റെസിപ്പിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു റെസിപ്പിയുമായി കണ്ടുമുട്ടാം.